ഒരു യന്ത്രം ധരിക്കാൻ കൊടുത്തിട്ട് കൂടെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണം, യന്ത്രം ധരിച്ചിട്ട് പാല് കുടിക്കുമ്പോൾ പശുവിനെ ഓർക്കാൻ പാടില്ല, കോഴിമുട്ട കഴിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കഴിക്കാൻ പാടില്ല. ഇതെല്ലാം രക്ഷപ്പെടുവാനുള്ള ഓരോ തന്ത്രങ്ങളല്ലേ. ഇതിപ്പോ സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കിഴക്കോട്ട് നോക്കി നിന്നല്ലേ, നിങ്ങൾ പടിഞ്ഞാറൊക്കെ കഴിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പാൽ കുടിക്കുമ്പോൾ പശുവിനെ ഓർത്തിരിക്കും, ഓർമ്മിച്ചിരിക്കും. ഇത് ഇത് ഒരു എക്സ്ക്യൂസ് ഓൾറെഡി ആദ്യമേ ഒരു നമ്പര് ഒരു തട സൂക്ഷിച്ചു വെച്ചിട്ടാണ്. അത് നമ്മളങ്ങനെ ഈ മണ്ടന്മാരാണെങ്കിൽ ഇതിങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇനിയെങ്കിലും നമുക്ക് പശുവിനെ ആലോചിക്കാതെ പാല് കുടിക്കാം, അപ്പൊ വേറൊരു കണ്ടീഷൻ പറയും. അല്ല എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചോളം അത് സത്യാവസ്ഥയിൽ ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നവർ അവരന്മാർ വ്യാജന്മാരാണ്, അവര് ആണ് ഇങ്ങനെ പറയുന്നത്. ഓർമ്മ വരുന്നത് 16 വയസ്സിനുള്ള കമലഹാസനെ ഇങ്ങനെ ശ്രീദേവി കല്യാണം കഴിഞ്ഞ മന്ത്രവാദി പറഞ്ഞാണ്, രാവിലെ കുളിച്ച് ഈ ഏലസ് കെട്ടിയിട്ട് നീ ആ വിഗ്രഹത്തിന്റെ അവിടെ 101 പ്രദർശനം വെക്കണം, പക്ഷെ എണ്ണം പാടില്ല, എണ്ണം പാടില്ല. അതോടെ സംഗതി കൊഞ്ഞാട്ടയല്ലേ. പക്ഷെ ആദ്യം വിശ്വസിക്കും, ആദ്യം ഉറപ്പായിട്ടാ 101 പ്രാവശ്യം എണ്ണാതെ 101 പ്രാവശ്യം. ഓരോ പ്രാവശ്യം ഇയാൾ അറിയാതെ റൗണ്ട് ചെയ്യുമ്പോഴും ഈ മന്ത്രം ജീവിക്കുമ്പോൾ ലോകത്ത് എന്ത് കാര്യം അറിയും. പക്ഷെ പൂച്ചക്കാട്ടത്തിനെ കുറിച്ച് അല്ലേ ഞാൻ ചോദിച്ചിട്ട്, ഇവിടെ എന്തോ അസുഖം ഉണ്ടായിരുന്നു, ആർക്കാണ് അസുഖം ഉണ്ടായിരുന്നു? എനിക്കാണ്. യന്ത്രം ധരിച്ചുകൊണ്ട് മാത്രം ജീവിതം തിരിച്ചു കിട്ടുകയാണെന്ന് പറഞ്ഞു. ക്യാൻസർ ആയിരുന്നു, ഞാൻ വെളിയിൽ എനിക്ക് കുവൈറ്റിൽ ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, 16 വർഷം അവിടെ ജോലി ചെയ്ത്. എന്നിട്ട് തിരിച്ചിവിടെ എത്തുമ്പോൾ കൈക്ക് വേദനയായിരുന്നു, അതൊന്നും കാര്യമാക്കിയില്ല. ഇവിടെ വരുമ്പോഴത്തേക്ക് ക്യാൻസർ കൂടിപ്പോയി. കീമോതെറാപ്പി എടുക്കുന്നതിന് മുന്നേ തന്നെ ഓപ്പറേഷൻ ചെയ്താൽ ശരീരം മുഴുവൻ സ്പ്രെഡാവുമെന്ന് പറഞ്ഞു. 4 കീമോതെറാപ്പിക്ക് ശേഷം ഓപ്പറേഷൻ ചെയ്തേ. അന്ന് അങ്ങനെ ഡോക്ടർ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അതെ, ഡോക്ടർ പറഞ്ഞായിരുന്നു ഓപ്പറേഷൻ കഴിയുമ്പോൾ ചിലപ്പം സ്പ്രെഡാവും, ഏറ്റവും കൂടിയ സ്റ്റേജിലായിരുന്നു. എന്നിട്ട് അദ്ദേഹം മരിച്ചപ്പോൾ ഒരു മോളുള്ളത് കാല് സാധനമില്ലാത്ത മോൻ പഠിക്കുക. അപ്പം ഞാൻ അവിടെ ജോലി ചെയ്ത പൈസ മുഴുവനും അദ്ദേഹം കൂട്ടുകാർ കുടിക്കുമായിരുന്നു, പക്ഷെ കൂട്ടുകാർ മുഖാന്തരം അതെല്ലാം പോയി. എന്നിട്ട് മനസ്സ് ജീവിതം തന്നെ മരവിച്ച് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസവും ഉണ്ടായിരുന്ന വീട് അനിയൻ ഇഷ്ടദാനവും കൊടുത്തു, പിന്നെ വാടക വീട്ടിലായി. ആ സമയത്ത് മുഹൂർത്തം എന്ന മാസികക്കകത്ത് മാഡത്തിൻ്റെ നമ്പർ കിട്ടി. ഈ രമാബായി മാഡത്തിൻ്റെ കണ്ട് ഞാനിങ്ങനെ വിളിച്ചു, വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 9:00 ശേഷം വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് അത് കഴിഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു യന്ത്രത്തിൻ്റെ കാര്യമൊന്നുമല്ല ചോദിച്ചത്, നിങ്ങളുടെ ഭക്ഷണമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. നമ്മൾ ഭർത്താവ് മരിച്ചു, പിന്നെ ചികിത്സയിലൊക്കെ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എന്നെ വന്ന് കാണാവോന്ന് ചോദിച്ചു. അങ്ങനെ ഒന്നും തലയിൽ മുടിയൊന്നുമില്ല, കീമോതെറാപ്പിയൊക്കെ എടുത്തതിന് ശേഷം മേഡത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് മേഡമൊപ്പം പറഞ്ഞ ദിവസം ഞാൻ എൻ്റെ അമ്മയെ കൂട്ടി ചെന്ന് ആ യന്ത്രം എനിക്ക് തന്നു, എന്നോട് പൈസയൊന്നും വാങ്ങിച്ചില്ല. പിന്നെ അന്ന് ഏതാണ്ട് 2 വർഷമായി, അന്ന് തൊട്ട് ഇന്ന് വരെ സാമ്പത്തികമായിട്ട് എപ്പോഴും എന്നെ സഹായിക്കാറുണ്ട് മേഡം. അതിനുശേഷം എന്നോടൊപ്പം ഉണ്ടായിരുന്നതിൽ ഏതാണ്ട് 4 പേരെ ഞങ്ങൾ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കി ഓരോരുത്തർക്കും ഈ അസുഖം വരുന്നുണ്ട്. അപ്പോൾ ആ യന്ത്രം തന്ന് അതിലെ മന്ത്രങ്ങളും പറഞ്ഞു തന്ന് അതുപോലെ ഞാൻ അത് ഇന്നും പാലിക്കുന്നുണ്ട്. ക്യാൻസർ എന്നുള്ള അസുഖത്തിന് ലോകത്ത് ഇന്നുവരെ മരുന്ന് കണ്ടിട്ടില്ല. ക്യൂമോ വെച്ച് കുറയ്ക്കാൻ പറ്റും അങ്ങും ഇങ്ങനെയൊക്കെ, അതിന് പ്രതിവിധി ഉണ്ടോ? അതിന് പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയൊരു ചില മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ഞാൻ അതും പറഞ്ഞു കൊടുത്തു. അപ്പം അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ എപ്പോഴും മരുന്നും കൂടെ കൊടുത്തു, അതിൻ്റെ കൂട്ടത്തില് മരുന്നും പറഞ്ഞു കൊടുത്തു, മരുന്നും പറഞ്ഞു, അതായത് യന്ത്രവും കൊടുത്തു. അപ്പം അത് ഒത്തിരി കഴിഞ്ഞിട്ടാണ് മരുന്ന് ഈ ഇടയ്ക്കാണ് പറഞ്ഞു കൊടുത്തത്. അപ്പം ഞങ്ങൾ പരിചയപ്പെട്ട് ഈ യന്ത്ര പൈസ ഇതൊക്കെ കൊടുക്കുന്നതിട്ട് യന്ത്രമൊക്കെ കൊടുക്കാനായിട്ട് കുറേയായി. അത് കഴിഞ്ഞ പിന്നെ ഈ മരുന്നിന്റെ കാര്യം ഈ അടുത്തിറങ്ങിയതേ ഉള്ളൂ. സഹോദരിയുടെ കഥയിൽ നമുക്ക് ദുഃഖമുണ്ട്, അതേസമയം ഈ ചികിത്സ വേണ്ടതെല്ലാം അവർ ചെയ്തു, ചെയ്തതിന് ശേഷമാണ് ഈ യന്ത്രപ്രയോഗം നടന്നിരിക്കുന്നത്. ഇത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. യന്ത്രപ്രയോഗം ഇപ്പോഴും ചികിത്സ ഇല്ലെങ്കിലും കൺസൾട്ടേഷൻ നടക്കുന്നുണ്ടാവുമല്ലോ. കീമോ കഴിഞ്ഞ ഒരാൾ അവിടെ വീണ്ടും പോയി കാണേണ്ട കാര്യങ്ങളുണ്ട്, സെക്കൻഡറി വരുന്നുണ്ടോ നോക്കേണ്ട, ആ തരം പരിപാടികളൊക്കെ മുറപോലെ നടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത് ഈ വിഷയവുമായിട്ട് ചേർത്ത് അവതരിപ്പിക്കുമ്പോൾ അതുപോലെ തന്നെയാണ് ഈ ലോകം മുഴുവൻ എൻ്റെ നാടിനെ മൊത്തം ഞടുക്കിയ സംഭവമാണ്. ഇങ്ങനെ ദേശാഭിമാനി പത്രം അന്ന് എഴുതിവിട്ട് ഭാര്യ ക്യാൻസറായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ, ഭർത്താവ് ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിലെന്ന്, അദ്ദേഹം 7 മണിക്കതിന് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് റൂമിൽ റൂമെടുത്ത് അപ്പുറത്ത് കിടക്കുന്നത്, അവിടെ ചെന്ന് കൂടെ ഉള്ളയാൾ ചെല്ലുമ്പം തലയിട്ട് വല്ലാതെ ഉരുട്ടുന്നു, ഉടനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിനകത്ത് വന്നപ്പോഴേക്കും മരിച്ചു. അന്ന് അത് പത്രത്തിലൊക്കെ ഭയങ്കര വാർത്തയായിരുന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി എവിടെയാണ്? ഏറ്റുമാനൂർ. ഏറ്റുമാനൂർ അടുത്തടുത്താണ്. ഓക്കെ.
അങ്ങനെ എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമാണ്. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് എൻ്റെ നാട്ടിലുള്ള ഓരോ വ്യക്തികൾക്കും അത്ഭുതമാണ്. ക്യാൻസറിന് ഏലസ് ജീവിച്ചു കൊടുത്ത താങ്കളുടെ കുടുംബാംഗങ്ങളിൽ മക്കൾക്കോ ഭർത്താവിനോ സഹോദരങ്ങൾക്കോ ക്യാൻസർ വന്നാൽ താങ്കൾ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുമോ ഏലസിൽ നടത്തുമോ? രണ്ടും ചെയ്യും. രണ്ടും ചെയ്യും. എന്തിനാ രണ്ടും ചെയ്യുന്നത്? അപ്പൊ ഏലസിന്റെ മാന്ത്രിക ശക്തി താണ്ട് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. താങ്കളുടെ വാദം പൊളിഞ്ഞിരിക്കും. ചില രോഗങ്ങൾക്ക് ഒരു ആന്റിബയോട്ടിക് ട്രീറ്റ്മെന്റ് പോലെ ദേവവിഷയത്തിൽ ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജ്യോതിശാസ്ത്രത്തിൽ തന്നെ ഒരു അധ്യായത്തിൽ രോഗപ്രശ്നം എന്നാണ് പറയുക ഒരു ഭാഗം. അപ്പൊ രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കയറിയിട്ടുള്ള ചില വൈറസുകൾക്ക് ആന്റിവൈറസ് ട്രീറ്റ്മെന്റ് പോലെ തന്നെ ചില ദൈവികമായ ചില ഹോമാദിക്രികൾ കൊണ്ട് ഇപ്പൊ തന്നെ ഒരു മൃത്യുജ്ഞാനം നടത്തുക. മൃത്യുജ്ഞാനം എന്ന് പറയുമ്പോൾ വള്ളിയും മുട്ട എള്ള് കറുകാ പാല് നെയ്യ് ഹവിസ് ഏഴ് കൂട്ടം സാധനം 144 വീതം ഹോമിക്കുന്നതാണ്. ഇത് തുടർച്ചയായിട്ട് ഒരു മാസം ഇങ്ങനെ ചെയ്ത് അവരുടെ ഒരു 12 മാസക്കാലം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ പോസിറ്റീവ് ഉണ്ടായിരുന്ന വൈറസ് കുറേ മാസങ്ങൾക്ക് ശേഷം ഇത് പരിശോധിച്ചപ്പോൾ നെഗറ്റീവായി തീർന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മരുന്നിനും മന്ത്രത്തിനും തത്തുല്യ പ്രാധാന്യമുണ്ട്. നല്ലൊരു മന്ത്രവാദി നല്ല വൈദ്യനും കൂടെ ആയിരിക്കണം. ഒരു പെൺകുട്ടി മെലിഞ്ഞിരുന്നിട്ട് ഒരു വൈദ്യനെ ചെന്ന് അല്ലെ ഒരു മന്ത്രവാദി ചെന്ന് കണ്ടിട്ട് വണ്ണം വയ്ക്കാൻ വല്ല യന്ത്രം ഉണ്ടോയെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ജ്യോത്സ്യം പറഞ്ഞു, ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് യന്ത്രവും ജീവിച്ചു കൊടുത്തു. കുറേ ഈ ഒരു മന്ത്രം ജീവിച്ചാൽ പൊടിയും കൂടെ കഴിക്കാൻ പറഞ്ഞു. അത് വിറ്റാമിൻസൊക്കെ ഇറങ്ങിയ പൊടിയായിരുന്നു സംഭവം. മാത്രമല്ല, എന്നിട്ട് ഒരു ഉപദേശം കൂടെ കഴിച്ചു, വിവാഹശേഷം ഏത് പെണ്ണും നല്ല തടി വയ്ക്കും, ധൈര്യമായിട്ട് പോകുള്ളൂ. അവർ കൊണ്ടുപോയി ആ മരുന്ന് കഴിച്ച് അല്ലാതെ തന്നെ തടി വെച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തകിടിലാണെന്ന് അവർ വിശ്വസിച്ചായിട്ടൊരു കഥ. അല്ല, ഇവിടെ ശബ്ദം ദാർശനികമായ ഒരു മറുപടിയുണ്ട്. മന്ത്രവാദത്തെ മതവുമായി കൂട്ടിക്കൊഴിക്കുന്ന പിൽക്കാലത്താണ് മന്ത്രവാദം ജനിക്കുന്നത്. മതവുമായി ബന്ധപ്പെട്ടല്ല മന്ത്രവാദത്തിൻ്റെ പ്രശ്നം. പ്രകൃതി ശക്തികളെ തങ്ങൾക്ക് അനീതമാക്കി വിധേയപ്പെടുത്തി ആജ്ഞാപിച്ചോ ഭീഷണിപ്പെടുത്തിയോ പ്രകൃതി ശക്തികളെ വശമതമാക്കുകയാണ്, അതാണ് മന്ത്രവാദം. മതം എന്ന് പറയുന്നത് പ്രകൃതിയോ അതീത ശക്തിയെ പ്രീതിപ്പെടുത്തി വശപ്പെടുത്തുക എന്നുള്ളതാണ്. പൗരോഹിത്യം ഈ മന്ത്രവാദത്തെ പിൽക്കാലത്ത് പ്രയോജനപ്പെടുത്തി, അതാണ് താങ്കൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ട് വന്ന പൗരോഹിത്യം വൈറ്റിപ്പഴപ്പിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ന്യായങ്ങളാണ് താങ്കൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വ്യക്തമായി സമയം തന്നാൽ മന്ത്രങ്ങൾ തന്നെ ഉച്ചരിച്ച് സ്ഥാപിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. ഒരു വിഭാഗം ചൂഷണമാക്കി മാറ്റുന്നുണ്ട്.